ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക്കൻ മലയാളത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാവരും ഇപ്പോൾ യു പി ഐ യുഗത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊരു കടയിൽ പോയാലും നമ്മൾ ആദ്യം ചോദിക്കുന്നത് പേടിഎം ഉണ്ടോ, അതുപോലെ തന്നെ ഗൂഗിൾ പേ ഉണ്ടോ, അല്ലെങ്കിൽ ഫോൺ പേ ഉണ്ടോ എന്നൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഇപ്പോൾ യു പി ഐ വഴി നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്ന, അതായത് യു എ ഇ അതുപോലെ തന്നെ സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന പ്രവാസികൾക്ക് നാട്ടിലൊരു യു പി ഐ വഴി ട്രാൻസ്ഫർ ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ എൻ ആർ ഐ അക്കൗണ്ട് വെച്ച് ചെയ്യാനോ ഇതുവരെ സാധിക്കുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എൻ പി സി ഐയുടെ ഭാഗത്തു നിന്ന് ഒരു കിടിലം അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ വീഡിയോട്ട് പോകാം. അപ്പൊ ഈ എൻ പി സിയുടെ പുതിയ അപ്ഡേറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി മുതൽ 10 രാജ്യങ്ങളിൽ റെസിഡൻസ് ആയിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൻസിന് യു പി ഐ പേയ്മെന്റ്സ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് നമുക്ക് ഫോൺ പേ ആണ് ഇപ്പൊ നിലവിൽ ഈ ഒരു ഫെസിലിറ്റി കൊണ്ടുവന്നിട്ടുള്ളത്. ഫോൺ പേ വഴി ഇനി മുതൽ സിംഗപ്പൂർ, ഓസ്ട്രേലിയ, കാനഡ, ഹോങ്കോങ്, അതുപോലെ തന്നെ ഒമാൻ, ഖത്തർ, യു എസ് എ, സൗദി അറേബ്യ, യു എ ഇ, അതുപോലെ തന്നെ യു കെ, ഇത്രയും 10 രാജ്യങ്ങളിൽ ഇനി മുതൽ നമുക്ക് ഫോൺ പേ നാട്ടിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതിനായിട്ട് ഒരു വാലിഡ് ആയിട്ടുള്ള ഇന്ത്യൻ നമ്പർ ആവശ്യമാണ്. ഇന്ത്യൻ നമ്പർ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ നമുക്ക് യു പി ഐ ഡി രജിസ്റ്റർ ചെയ്യാൻ ശേഷം നമുക്ക് അവർ പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് എല്ലാവർക്കും അവരെ യു എ ഇന്നോ സൗദി എന്നോ നാട്ടിൽ വരുന്നവർക്ക് യു പി ഐ വഴി പേയ്മെന്റ്സ് ഒക്കെ ചെയ്യാനായിട്ട് അവർക്ക് അക്കൗണ്ട് തുടങ്ങാനായിട്ടൊക്കെ വലിയ പാടാണ്. അപ്പൊ ഇനി ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാകും. ഏപ്രിൽ 30 നമുക്ക് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വരെ നമുക്ക് അവർ പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇന്റർനാഷണൽ കാർഡ്, ക്രെഡിറ്റ് കാർഡ്, അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ യു പി ഐ വഴി പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ രാജ്യത്തുള്ള കറൻസിയിലോട്ട് അവർക്ക് പേയ്മെന്റ് പോകുന്നതായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു ഫെസിലിറ്റി വളരെ നല്ലൊരു ഫെസിലിറ്റി തന്നെയാണ്. ക്യാഷ് കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. അവിടെ അവർക്ക് നമുക്ക് ക്യു ആർ കോഡ് കാണിച്ചിട്ട് അവർക്ക് ആ ഒരു പേയ്മെന്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും ഏപ്രിലോടുകൂടി തന്നെ നമുക്ക് ഫോൺ പേയിൽ ആ ഒരു ഫെസിലിറ്റി വരുന്നതായിരിക്കും. അതിന് ബാക്കിയുള്ള കൺട്രീസിലും ഇനി ഇത് റോൾ ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്ന വീഡിയോ ഇഷ്ടമായ സുഹൃത്തിലേക്ക് പരമാവധി അങ്ങ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലും നല്ലൊരു വീഡിയോ കാണാൻ മാത്രമായിരിക്കും. സൈനിങ്ങ്.